എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ക്യാൻ കെ ടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ബോട്ടിൻ്റെ വർക്കെല്ലാം തീർത്ത് കന്നി ഓട്ടത്തിന് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് നടത്താൻ വേണ്ടിയാണ്. അപ്പോൾ അതിന് മുമ്പ് സ്റ്റിക്കർ ഒട്ടിക്കാനുണ്ടായിരുന്നു. എല്ലാവരും നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും പറഞ്ഞ് സ്റ്റിക്കർ ക്യാൻ കെ ടെക്സ് ഒന്ന് ഇവിടെ അടിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് ഒട്ടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിത് ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ ഇന്ന് എന്തായാലും ഈ ബോട്ടുമായിട്ട് നമ്മൾ നമ്മുടെ കായലിലായിട്ട് പോകണതാണ്. അപ്പോൾ അതിന് മുമ്പുള്ള കാര്യം വെച്ചാൽ നമ്മുടെ ബോട്ട് മേക്കിംഗ് വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് പറയണത്. അപ്പോൾ ഈ ബോട്ട് നമ്മൾ ഓയിൽ പാട്ട കൊണ്ടിട്ടുണ്ടാക്കിയതാണ്, ഓയിൽ ബാരൽ കൊണ്ടുണ്ടാക്കിയ ബോട്ടാണ്. പിന്നെ ഹോണ്ട ആക്ടിവയുടെ എഞ്ചിനൊക്കെ എടുത്തിട്ടുണ്ട്. ഹോണ്ട ആക്ടിവയുടെ എഞ്ചിൻ അങ്ങനെ കുറേ ആക്രി സാധനങ്ങൾ നമ്മൾ വെച്ച് ഉണ്ടാക്കിയെടുത്തേക്കുന്ന ബോട്ടാണ്. അപ്പോൾ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോയുടെ ലിങ്ക് താഴെ കിടപ്പുണ്ട്. അപ്പോൾ കാണാനായിട്ട് ആഗ്രഹമുള്ളവർ താഴെ പോയി കഴിഞ്ഞാൽ മേക്കിംഗ് വീഡിയോ കാണാം. അപ്പോൾ ഇന്ന് എന്തായാലും നമ്മൾ ബോട്ടുമായിട്ട് പുറത്തേക്ക് പോകണേണ്. അപ്പം ബോട്ടിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് യാത്ര റണ്ണിങ്ങും അതിൻ്റെ കാര്യങ്ങളൊക്കെ ബാക്കി ഈ പോണ യാത്രയിൽ നമുക്ക് കാണാം. പിന്നെ അതിനിടയ്ക്കപ്പോൾ ഞങ്ങൾ രാവിലെയാണ്. അപ്പോൾ വേറെ കുറച്ച് പരിപാടി കൂടി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമ്മളിന്ന് ബോട്ടിൽ വെച്ചിട്ടാണ് റെഡിയാക്കുന്നത്. അതിൻ്റെ സൗകര്യം കൂടി ബോട്ടിൽ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും പോയേക്കാം. അപ്പോൾ നമ്മളിതേ ബോട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ടാ.
വലിയ ബോട്ടാണ്. അപ്പോൾ ഇനി ഈ ബോട്ടുമായിട്ടാണ് നമ്മൾ കുറച്ച് വീഡിയോസ് ഒക്കെ ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മുടെ ഹോണ്ട ആക്ടിവയുടെ എൻജിൻ അത്യാവശ്യം പെർഫോമൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് നമ്മുടെ ഓയിൽ പട്ടണം ബോട്ട്? അടിപൊളിയല്ലേ? അപ്പോൾ അത്യാവശ്യം പെർഫോമൻസ് ഉണ്ട്. പിന്നെ മറ്റ് സ്പീഡ് ബോട്ടുകളായിട്ടൊന്നും കമ്പയർ ചെയ്യരുത്. നമ്മൾ ഓയിൽ പാട്ട കൊണ്ട് ഉണ്ടാക്കിയെടുത്തതിൻ്റെതായ ഒരു രീതിയിൽ വേണം കാണാനായിട്ട്. കിട്ടണ്ട റെക്കോർഡ് വെച്ചോ. കണ്ട മീൻ ചാടണണ്ട അതിനെയൊക്കെ ദേടാ വരണോ. എൻ്റെ അമ്മോ അടിപൊളി. ഇവിടെ കുറേ ഉണ്ട്, ഇതേ ഫ്രണ്ടിൽ കുറേ ഉണ്ട്. ഞാൻ ചാടിച്ചു തരാം. കുറേ മീൻ ഓടണുണ്ട്. ചാടണ മീനുകളൊന്നും മഞ്ഞിലല്ല. സൂപ്പറല്ലേ? അടിപൊളി സ്ഥലമാണ്. കരിമീനെ പിടിക്കുക. കുറച്ച് കരിമീൻ തരൊക്കെ വറുക്കാനുണ്ട്. അതിനകത്ത് കയറിക്കോ. ആ കരിമീനായിട്ട് കയറിക്കോ. നമുക്ക് അതിനകത്ത് വറുത്തില്ല. ആ സ്ഥലമാണ് കേട്ടാ നമ്മുടെ കാളാഞ്ചിയും കരച്ചമ്പിനും വറുത്ത് തിന്നാൻ എടുത്ത സ്ഥലം. നമ്മൾ അതിൻ്റെ മേളിൽ ഇരുന്നിട്ടാണ് തിന്നത്. അത് പാലമൊന്നും അല്ല കേട്ടോ ശരിക്കും. അതൊരു ഇതിനകത്തേക്ക് വെള്ളം കയറ്റി ഇറക്കാനുള്ള സൗകര്യം പത്താഴമെന്ന് ഞങ്ങൾ പറയും. ചീപ്പെന്ന് വേണേൽ പറയാം. അതാണ് സംഭവം. അവിടെയൊക്കെ എത്തണമെന്നുണ്ടെങ്കിൽ നടന്ന് മാത്രമേ വരാൻ പറ്റുള്ളൂ. വേറെ വണ്ടിയോ അങ്ങനെ ഒന്നും വരില്ല. അതുകൊണ്ടൊക്കെയാണ് ഈ ബോട്ട് ഉണ്ടാക്കിയത്. നമ്മൾ പല വീഡിയോ ഷൂട്ട് ചെയ്യണത് ഇവിടെയൊക്കെയാണ്. നമ്മുടെ ബോട്ട് ഇവിടെ നിർത്താൻ പോണേട്ടാ. ഇനി ഇവിടെ വെച്ചിട്ടാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയാക്കി ഇവിടെ കഴിക്കണേ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷമുണ്ട് പറയാൻ. ഇത് എന്താണെന്ന് മനസ്സിലായോ? കല്ലാണ്. പക്ഷേ ഇത് നമ്മുടെ ആങ്കറാണ്. ആങ്കർ നമ്മൾ ഒരെണ്ണം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലം ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പോണേ. അല്ലെങ്കിൽ ഇനി ഇത് ഇവിടെ നിന്ന് ഒഴുകിപ്പോവും. എൻ്റെ അമ്മേ. അപ്പോൾ ഇവിടെ അങ്ങോട്ട് കെട്ടിയിട്ടാണല്ലേ. അപ്പോൾ ഉണ്ടല്ലോ അത് നമ്മൾ ചെറിയ സെറ്റപ്പൊക്കെ ഉണ്ട് നമ്മുടെ ബോട്ടിൽ. ഇത് ചെറിയൊരു സ്റ്റാൻഡ് വേണമെങ്കിൽ സ്റ്റൗ വെക്കാം. പക്ഷേ സ്റ്റൗ മിക്കവാറും കാറ്റിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഇതിന് പുറത്ത് വെക്കാൻ പറ്റില്ല. എന്നാലും എന്തെങ്കിലും കാര്യത്തിന് ഉപയോഗിക്കാമല്ലോ. സംഭവം കണക്റ്റേട്ടോ. നമ്മൾ തീ കൊടുക്കണേ. ശരിക്കും പാലാണ് വെക്കേണ്ടത്. പക്ഷേ ഇന്ന് നമുക്ക് ചായ ആയിപ്പോയി. അതല്ല അപ്പം നീ ചായ ഉണ്ടാക്കുക. പിന്നെ ഓക്കെ. വേണ്ട വാഷ് ഔട്ടൊക്കെ ഇത്രയും സൗകര്യമായിട്ട് എവിടെ കിട്ടും? അധികം വെള്ളമില്ല എന്തായാലും. അതെ നമ്മുടെ ചായ ഉണ്ടാക്കാനായിട്ടൊരു ചായക്കാരൻ കൊണ്ടുവന്നിട്ട് അമ്മ.
അപ്പോൾ എന്താണ് പിന്നെ എന്നോട് കുറേ പേര് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് നമ്മുടെ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വീഡിയോയിൽ എന്താണ് പഠിച്ചേക്കണത്, ഈ ഫാബ്രിക്കേഷൻ കോഴ്സ് വല്ലതും പഠിച്ചിട്ടുണ്ടോ, വെൽഡിങ് പഠിച്ചിട്ടുണ്ടോ, അങ്ങനെ കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയണതെന്ന് വെച്ചാൽ ഈ പഠിപ്പിൻ്റെ കാര്യത്തിൽ ഞാൻ വളരെ മോശമാണ്. പിന്നെ ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ പോകണല്ലേ. പഠിക്കണ സമയത്ത് ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെ പഠിക്കാൻ പോയത് ഫുട്ബോളും ക്രിക്കറ്റൊക്കെ ആയിരുന്നു. അതുകൊണ്ടിട്ട് അത്യാവശ്യം നല്ല ഉഴപ്പുഴപ്പി അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പടിക്കും പോയില്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ വീഡിയോയിൽ ടെക്നിക്കലി നമ്മൾ അത്ര എന്തൊന്നുമല്ല, ഉള്ള അറിവ് വെച്ചിട്ടുള്ള ചെയ്യണ കാര്യങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പം നിങ്ങളെ എന്നെ കുഴപ്പിക്കാനായിട്ട് നമ്മൾ എടുത്താൽ പൊങ്ങാത്ത പ്രോജക്റ്റൊന്നും ചെയ്യല്ലേ. എനിക്കറിയാവുന്ന കാര്യങ്ങളെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുള്ളൂ. അതല്ലാതെ ഒരു കാര്യം എനിക്ക് അത്ര ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുള്ളൂ. അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ നമ്മൾ എടുക്കുകയുള്ളൂ. പിന്നെ എൻ്റെ പേരൊന്നും ഞാൻ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ ശരിക്കുള്ള പേര് സൈജു തോമസ് എന്നാണ്. പക്ഷേ നിങ്ങളെല്ലാവരും KNK എന്ന് വിളിക്കുന്നതാണ് എനിക്കിഷ്ടം. പിന്നെ നമ്മുടെ ക്യാമറയുടെ പുറകിൽ നിൽക്കുന്നത് തേജു, അടുത്ത് ചായ തിളപ്പിച്ചുകൊണ്ടിരിക്കുന്നത് രാജു. എല്ലാവരും ജൂ ആണ്, മൊത്തം സൈജു, രാജു, തേജു. അപ്പോൾ ജൂ മയത്തിലാണ് ഞങ്ങളെല്ലാവരും ഉള്ളത്. പിന്നെ പറയാനായിട്ട് സെൽഫായിട്ട് എന്നെപ്പറ്റി പറയാനുള്ള കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ വെൽഡിങ് വർക്കാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാട്ടോ, എനിക്ക് വെൽഡിങ് വർക്കൊന്നും അല്ല. വെൽഡിങ്ങിനോട് കമ്പം മൂത്ത് ഇങ്ങനെയുള്ള സംഭവങ്ങളോട് താല്പര്യം മൂത്തിട്ട് വെൽഡിങ് മെഷീൻ വാടകയ്ക്ക് എടുത്തിട്ട് വെൽഡിങ് പഠിച്ചതാണ്. അതല്ലാതെ ഞാൻ വെൽഡിങ് കോഴ്സുകളൊന്നും ഒരിടത്തും പോയിട്ട് പഠിച്ചിട്ടില്ല, ഫാബ്രിക്കേഷൻ വർക്കും പഠിച്ചിട്ടില്ല. അതിൻ്റേതായ പോരായ്മകൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിൽ കാണാൻ പറ്റും, പഠിക്കാത്തതിൻ്റേതായ. പിന്നെ സെൽഫായിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പിന്നെ നമ്മുടെ ബോട്ടിൻ്റെ പ്രൊപ്പല്ലറിനെ പറ്റിയാണ് പറയാനുള്ളത്. ബോട്ടിൻ്റെ പ്രൊപ്പല്ലറിനെ പറ്റിയിട്ട് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് വലിപ്പം കൂടുതലാണ് ബോട്ടിൻ്റെ പ്രൊപ്പല്ലർ, ഇത്തിരി വലിപ്പം കൂടുതലാണ്. പക്ഷേ നമ്മൾ വലിപ്പം കൂടുതലാണ്, എനിക്കും അറിയാം വലിപ്പം കൂടുതലെന്ന് വെച്ചാൽ നമ്മൾ വലിപ്പം കൂടുതൽ വെച്ചതിനൊരു കാരണമുണ്ട്. സാധാരണ നമ്മൾ ഇങ്ങനെ എഞ്ചിനൊക്കെ വാങ്ങി ബോട്ട് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ പ്രൊപ്പല്ലർ സെറ്റ് ചെയ്യുമ്പോൾ മിക്കവാറും എഞ്ചിനിൽ നിന്ന് ഡയറക്റ്റായിരിക്കും അതിൻ്റെ ഷാഫ്റ്റ് കൊടുക്കുന്നത്. പക്ഷേ ഇത് നമ്മൾ ഹോണ്ട ആക്ടിവയുടെ എഞ്ചിൻ ആയതുകൊണ്ടിട്ട് അതിൻ്റെ വീലിൽ നിന്നാണ് നമ്മൾ അതിൻ്റെ ഷാഫ്റ്റ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഉള്ള കാര്യം എന്ന് പറഞ്ഞാൽ എഞ്ചിനിൽ നിന്ന് എപ്പോഴും ഒരു ഗിയർ സെറ്റപ്പ് ഉണ്ടാവും വീലിലേക്ക്, കാര്യം ടോർക്ക് കൂടുതൽ കിട്ടാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടോർക്ക് എപ്പോഴും വീലിൽ ഹൈ ആയിരിക്കുന്നതുകൊണ്ട് നമുക്ക് RPM കുറവായിരിക്കും കുറച്ച്. അപ്പോഴേക്കും നമുക്ക് ഇത്തിരി വലുത് കൊടുത്താലേ അതിൻ്റെ പെർഫോമൻസ് കിട്ടുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ RPM കുറവായിരിക്കുമല്ലോ, എഞ്ചിൻ്റെ RPM എന്തായാലും വീലിൽ കിട്ടില്ല. അതുകൊണ്ടിട്ടാണ് നമ്മൾ 4 ഇഞ്ചിൻ്റെ ഡമ്മി വാങ്ങി വളച്ചിട്ട് ഈ ബോട്ടിൻ്റെ പ്രൊപ്പല്ലർ ഉണ്ടാക്കിയത്. മൊത്തം ഒരു 8-8.5 ഇഞ്ച് വലിപ്പമുണ്ട് ഇതിൻ്റെ പ്രൊപ്പല്ലറിന്. നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടായിരുന്നല്ലോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോട്ടാ. കാര്യം നമ്മൾ വളരെ കഷ്ടപ്പെട്ടെടുത്ത വീഡിയോ ആണ്. കഷ്ടപ്പാട് പിന്നൊന്നുമില്ല, നിങ്ങൾ കണ്ടാൽ അത്ര നല്ല കാര്യം. പിന്നെ ഈ ബോട്ട് ഉണ്ടാക്കാനായിട്ട് നമുക്കൊരു എനിക്ക് കയ്യിൽ നിന്ന് ഒരു 8,000 രൂപയോളമാണ് ഏകദേശം ചിലവായേക്കണത്. പലരും ചോദിച്ചായിരുന്നു എത്ര രൂപയാണ് ചിലവായിരുന്നു. അപ്പോൾ എന്ന് വെച്ചാൽ പിന്നെ ഞാൻ എഞ്ചിൻ്റെ കാര്യം പറഞ്ഞായിരുന്നല്ലോ. ബോട്ടിൻ്റെ എഞ്ചിൻ സെലക്ട് ചെയ്യാൻ തന്നെ, ഹോണ്ട ആക്ടിവയുടെ എഞ്ചിൻ സെലക്ട് ചെയ്യാൻ തന്നെ കാരണം ആ ഒരു എഞ്ചിൻ എൻ്റെ കൂട്ടുകാരൻ്റെ, നിങ്ങൾ വീഡിയോയിൽ കണ്ടായിരുന്നു, ആ കൂട്ടുകാരൻ്റെ വീട്ടിൽ ഈ ഹോണ്ട ആക്ടിവയുടെ എഞ്ചിൻ ഇരിക്കണത് കൊണ്ടിട്ടാണ് അത് അനങ്ങാണ്ടിരിക്കണ ഞാൻ കുറേ നാളായിട്ട് കാണണ്ട. അപ്പോഴാണ് ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ അത് അങ്ങോട്ട് എടുത്തേക്കാമല്ലോ എന്ന് വിചാരിച്ചത്. അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരുടെ വീട്ടിൽ ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇരിക്കണത് എപ്പോഴും ഞാൻ നോട്ട് ചെയ്ത് നോക്കും. അങ്ങനെ ഒരു സ്വഭാവം പണ്ടോട്ട് എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നമ്മൾ ഫസ്റ്റ് ഹോണ്ട ആക്ടിവയുടെ എഞ്ചിൻ ചൂസ് ചെയ്തത്. പിന്നെ രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹോണ്ട ആക്ടിവയുടെ എഞ്ചിന് നമ്മൾ ഗിയറിൻ്റെ ഒരു പ്രശ്നമില്ല, എന്നാൽ വിത്തൗട്ട് ഗിയർ ആയതുകൊണ്ടിട്ട്. അപ്പോൾ നമുക്ക് ആക്സിലറേഷൻ മാത്രം നോക്കിയാൽ മതി. മറ്റേ ബൈക്കിൻ്റെ എഞ്ചിനൊക്കെ ആണെങ്കിൽ നമ്മൾ ഗിയറിൻ്റെ ഒരു ഇതുകൂടി കൊടുക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ കൊണ്ടിട്ടും കൂടിയാണ് ഈ എഞ്ചിൻ വെക്കാൻ കാരണം. പിന്നെ നമ്മൾ ഈ സ്റ്റിയറിംഗ് എടുത്തേക്കണത് ഇത് 800ൻ്റെ സ്റ്റിയറിംഗ് ആണ്. അപ്പോൾ ഇതിനൊരു ക്യാപ്പ് വെക്കാനുണ്ട്, അത് വെക്കണം. പിന്നെ 5 ഓയിൽ ഡ്രമ്മാണ് എടുത്തേക്കണത് കേട്ടോ. പിന്നെ കുറച്ച് ഷീറ്റൊക്കെ നമ്മൾ ഇതേപോലെ കൂട്ടുകാരുടെ നിന്നൊക്കെ കിട്ടിയതാണ്. അതുകൊണ്ടിട്ടാണ് ചിലവ് 8,000 രൂപയിൽ നിന്നത്. അല്ലെങ്കിൽ ഒരു 10, 13, 14 രൂപയിൽ എന്തായാലും വരും. പിന്നെ എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോയിൽ എന്ന് വെച്ചാൽ നമ്മൾ ഫിഷിങ്ങാണ് എൻ്റെ മെയിനായിട്ടുള്ള സംഭവം. ഫിഷിങ് ഞാൻ ചെറുപ്പം തൊട്ട് ചെയ്തേക്കണ സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് ഫിഷിങ്ങിൽ എന്തായാലും ഒരു തെറ്റുകുറ്റം ഉണ്ടാവില്ല, അത് നമ്മൾ അടിപൊളിയായിരിക്കും. ടെക്കിൻ്റെ കാര്യത്തിൽ മാത്രം തെറ്റുകുറ്റമൊന്നുമില്ല, എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ ഷെയർ ചെയ്യുന്നുള്ളൂ. നമ്മൾ അത്ര ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ ഷെയർ ചെയ്യുള്ളൂ. പിന്നെയുള്ള കാര്യം വെച്ചാൽ ടെക് വീഡിയോസിനൊക്കെ എനിക്ക് എപ്പോഴും കുറച്ച് സമയം വേണ്ടി വരും. കാര്യം ഞാൻ മറ്റ് ചാനലുകളിൽ നിന്ന് അങ്ങനെ ഒന്നും കോപ്പി ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ചെയ്യുമ്പോൾ എനിക്കും കൂടി ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടണമെന്നുള്ളത് കൊണ്ടിട്ട് എനിക്ക് എൻ്റെ സ്വന്തം ഐഡിയയിൽ ചെയ്യുന്ന വീഡിയോസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനെന്തായാലും അതിൻ്റേതായ സമയം വേണ്ടി വരും. അപ്പോൾ അതിൻ്റെ കൂടെ ഫിഷിങ്ങും ഉണ്ടാവും. നമ്മുടെ ഫിഷിങ് അതിൻ്റെ കൂടെ അതിനൊക്കെ വേണ്ടിയാണ് ബോട്ട് ഉണ്ടാക്കിയേക്കുന്നത്. ഫിഷ് ചെയ്യാനോ ഇതിനകത്ത് വെച്ചിട്ട് കുക്ക് ചെയ്യാനും. അപ്പോൾ പുതിയ ഐഡിയാസൊക്കെ കിട്ടണം.
അതിനുള്ള സമയവും ഇതൊക്കെ വെച്ചിട്ടേ നമ്മുടെ ടെക് വീഡിയോസ് വരുള്ളൂ. അപ്പോൾ ഇതിന് മുമ്പത്തെ എൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നത് നിങ്ങളെല്ലാവരും കുറേ പേര് കണ്ടിട്ടുണ്ട്. ഇൻ്റർലോക്ക് ടൈല് നമുക്ക് വീട്ടിൽ വെച്ച് ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള നമുക്ക് സ്വന്തമായിട്ട് തോന്നുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വീഡിയോ വന്നത് ഇപ്പോഴാണ്. അപ്പോൾ അതെന്തായാലും ഇത്ര സമയം എടുത്താലേ നമുക്ക് ഇങ്ങനെ ടെക് വീഡിയോസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ മറ്റ് ചാനലുകളിലൊക്കെ പോയിട്ട് ഇംഗ്ലീഷുകാരുടെ ചാനലിലൊക്കെ പോയിട്ട് നമ്മൾ നോക്കിയിട്ട് കോപ്പിയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ അതൊന്നും എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അങ്ങനെയുള്ള വീഡിയോസ് ചെയ്യാത്തത്. അപ്പോൾ എന്തായാലും ഫിഷിംഗ് വീഡിയോസ് ആയിരിക്കും കൂടുതൽ വരണത്, ഫിഷിംഗ് വിത്ത് കുക്കിങ്. കാര്യം ഞാൻ ചെമ്മീൻ കെട്ട് നടത്തുന്ന ആളാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ ഇത് ഭയങ്കര ക്രൈസാണ്. പിന്നെ അത് സാധനവും ഉള്ള ഇഷ്ടം. നമ്മൾ ഈ ഏരിയയിൽ ചെമ്മീനും മീനുകളൊക്കെ ഇഷ്ടം പോലെയുള്ള സ്ഥലമാണ്. അപ്പോൾ എന്തായാലും അങ്ങനത്തെ വീഡിയോസ് ഇഷ്ടം പോലെ ഉണ്ടാവും. പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ ടെക് വീഡിയോസും ഉണ്ടാവും, അലുവയും മത്തിക്കറിയും പോലെ. അതാണ് എന്തായാലും എൻ്റെ കോമ്പിനേഷൻ. എന്തായാലും അലുവയും മത്തിക്കറിയുമാണ്. അതാണ് നമ്മുടെ ചാനൽ KNK Tex എന്ന് പറഞ്ഞാൽ അതാണ് അലുവയും മത്തിക്കറി. ഇത് ഇഷ്ടം പോലെ വലിയ മീനൊക്കെ ഒന്ന് കയറാനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കും. മീനെ നമ്മൾ കയറ്റും, ഇതിനകത്ത് ഇഷ്ടംപോലെ മീനുണ്ട്. നമ്മൾ വലിയ മീൻ ഉണ്ടാവുമെന്ന് മാത്രം അറിയാൻ പാടില്ല. എന്നാലും കരിമീനും ചെമ്മീനൊക്കെ നമ്മൾ ധാരാളം ഇതിനകത്തിട്ട് വറക്കും. ഭംഗിയായിക്കോട്ടെ. നമ്മൾ തട്ടുകട തുടങ്ങാൻ പോണേ ഇവിടെ തന്നെ ഇടക്ക്. നമ്മുടെ ലാസ്റ്റ് കരിഞ്ഞ ലാസ്റ്റത്തെ സാധനം ഇവിടെ ഇച്ചിരി കരിഞ്ഞ മണം വേണ്ടല്ലോ. അടിപൊളി പാട്ടാ. ഇതും കേട്ടിട്ട് ഭക്ഷണം കഴിക്കാം. അതെ. അപ്പോൾ അതെ നമ്മൾ പാട്ടൊക്കെ കേട്ട് ഈ ഭക്ഷണമൊക്കെ കഴിച്ച് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ പോലെയാണ്. തുടർന്ന് നമ്മുടെ ചാനലിൽ ഇതുപോലെ തന്നെ ടെക് വീഡിയോസും ഉണ്ടാവും, ഫിഷിംഗ് വീഡിയോസും ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അലുവയും മത്തിക്കറിയുമായിട്ടുള്ള പോലത്തെ ഒരു ചാനലാണ്. അപ്പോൾ നിങ്ങൾ നല്ല സപ്പോർട്ട് തരണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന പോലെയാണ് നമ്മുടെ ചാനൽ. ഇതിനകത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. കാര്യം എല്ലാം നമ്മൾ ടെക് വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം സമയമെടുത്ത് ചെയ്യുന്ന വീഡിയോസ് ആയിരിക്കും ചെയ്യണത്, അല്ലാത്തതും വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.